ഞാൻ ഇറങ്ങുവാ, നീ ഇത് മൊത്തം തീർത്തിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി. ആ നീ പൊക്കോ, ഇത് തീർത്തിട്ട് ഞാൻ കിടന്നോളാം. ചക്കര പന്തലി തേമഴ ചൊരിയും ചക്രവർത്തി. ആരാ? കൊല്ല, എനിക്കിതാ അയക്കുന്നടോ, കുറച്ച് കള്ളുക. എന്താ വേണ്ടേ? ഇപ്പൊ ഇത് മതി, വായിരിക്കെ, കുറച്ച് കഴിക്കെ. കള്ളു കുടിച്ച എല്ലാം മറക്കാൻ പറ്റും. അങ്ങനെ ഓർക്കാനൊന്നുമില്ല അമ്മയെ കുറിച്ച്. എനിക്ക് ചിതയുടെ മുന്നിൽ നിന്നപ്പോൾ അവരെ ഓർക്കാൻ ശ്രമിച്ചു, പക്ഷെ ഒന്നും മനസ്സിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. മനുഷ്യന് കിട്ടിയ അനുഗ്രഹങ്ങൾ ഒന്നാണത്, എനിക്ക് മറക്കാൻ കഴിവില്ല. നിന്റെ അമ്മയുടെ മരണം കൂടാൻ വന്നതും അതുകൊണ്ടാണ്. അവരെന്റെ ഭക്തയായിരുന്നു. അതിന് നിനക്കെന്താ മറക്കാനുള്ളത്? എന്നെ കൊണ്ടും മനുഷ്യരെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അതിരില്ല, അത് ചെയ്യാണ്ടിരിക്കാനും പറ്റുന്നില്ല. ആ ഓർമ്മകളും കൊണ്ട് ജീവിക്കേണ്ടി വരുന്നത് ദുരിതമാണ്. എല്ലാം മറക്കാൻ വേണ്ടി കുടിക്കുന്നു, മുട്ട കുടിക്കുമ്പോൾ കയറി വരുന്ന ഓർമ്മകളും. ഇടക്ക് കയ്യിന്ന് പോവും. നീ എന്തിനാ വന്ന്? മരണം കൂടാനാണെങ്കിൽ അത് കഴിഞ്ഞില്ലേ? എല്ലാവരും പോയല്ലോ. ഏയ്, എന്നെ പേടിക്കണ്ട, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല, സംസാരിക്കാൻ വന്നതാണ്. എന്ത് സംസാരിക്കാം? അമ്മയെ കുറിച്ചാണ്. എനിക്കതിൽ താല്പര്യമില്ല. വേറെ എന്താ? നിന്നെ ആരെങ്കിലും പറഞ്ഞു വിട്ടാണ് ഇങ്ങോട്ടേക്ക്? അല്ല, എനിക്കൊരു കാര്യം നിന്നോട് സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാനിന്ന് ഇവിടെ വന്നത്.
ഒരിക്കലും നിന്റെ അമ്മ ഒരാവശ്യവുമായി എൻ്റെ അടുത്ത് വന്നിട്ടുള്ളൂ. എൻ്റെ അടുത്തല്ല, ആ മന്ത്രവാദിയുടെ അടുത്ത്. അയാൾ പറഞ്ഞ എനിക്ക് ചെയ്യാണ്ട് നിവൃത്തിയില്ല. എന്താവശ്യം? നിന്റെ കുട്ടിയെ നിന്റെ ഭാര്യയുടെ ഗർഭം ഇല്ലാതാക്കാൻ അവരാവശ്യപ്പെട്ടു. എന്നോടെങ്ങനെ എങ്ങനെ എൻ്റെ മുന്നിൽ വരാൻ തോന്നി? ഇന്നല്ലെങ്കിൽ പിന്നെ എനിക്കിത് പറയാൻ പറ്റിയൊന്നുമില്ല. ഞാൻ എന്താ ചോദിച്ചതെന്ന് എനിക്കറിയില്ലെന്നാണോ നിന്റെ വിചാരം? എൻ്റെ കുടുംബം രക്ഷിക്കാൻ എനിക്കിത് ചെയ്യണമായിരുന്നു. രക്ഷിക്കാനോ? ആരെയെന്ന്? നിന്റെ വിധിയിൽ നിന്ന്. ഈ വിധിയിൽ നിന്ന്? നിങ്ങളുടെ എന്ത് പ്രാന്താണ് എൻ്റെ കുഞ്ഞിനെ കൊന്നിട്ട് മാറിയത്? നിന്നെ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കാൻ ആ കുഞ്ഞ് നിൻ്റെതായിരുന്നു.